ഇതുകൊണ്ട് ബ്രിസ്ബെയിനിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലമാണ് സൗത്ത് ബാങ്ക് എന്ന് പറയുന്നത്. ബ്രിസ്ബൻ നദിയോട് ചേർന്ന് വലിയ വലിയ കെട്ടിടങ്ങളുടെയും നമ്മുടെ ബ്രിസ്ബൻ ഐയുടെയും, അതായത് ബ്രിസ്ബൻ വീൽസ് എന്നാണ് പറയുന്നത്, അതിന്റെയൊക്കെ തൊട്ടടുത്തായിട്ടുണ്ടോ. ഓസ്ട്രേലിയൻസ് എങ്ങനെയാണ് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതെന്ന് നോക്കി നമുക്കറിയാൻ പറ്റും. ഒരു റെയിൻ ഫോറസ്റ്റ് സ്റ്റേഷനാണിത്. അതായത് ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഇതൊക്കെ വെട്ടി വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിത് ബിസിനസ്സുകളൊക്കെ തുടങ്ങാം. പക്ഷെ അവരെ നാച്ചുറൽ ഹാബിറ്റാറ്റ് അങ്ങനെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. വളരെ മനോഹരമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കുളിരാണ്, നമുക്ക് ഭയങ്കര രസമാണ്. ഇപ്പോൾ പുറത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ട്, എങ്കിൽ പോലും നമ്മൾ ഇതിന്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു നിബിഡ വനത്തിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. നമുക്ക് ഇവിടെ നടക്കാൻ നല്ല സ്റ്റെപ്സുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവര്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.